ഹലോ, അപ്പോൾ എല്ലാവരും വീടുകളിൽ സേഫായിട്ട് ഇരിക്കുമെന്ന് വിശ്വസിക്കുന്നു. ഇപ്പം നല്ല കേരളത്തിൽ മൊത്തം തന്നെ വെള്ളപ്പൊക്കവും ബഹളവും ഒക്കെയാണ്. അപ്പോൾ ചെറിയൊരു അപ്ഡേറ്റുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. സാധാരണ പോലെ ഒരു ലഞ്ച് ബോക്സ് ഐഡിയ ഒന്നും ഷെയർ ചെയ്യാൻ പറ്റുന്ന സിറ്റുവേഷനിലല്ല. കാരണം ഇത് കണ്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലേക്കാണ് എന്തുകൊണ്ടാണ് വേറെ വീഡിയോസ് നമുക്ക് അപ്ലോഡ് ചെയ്യാൻ പറ്റാത്തതെന്നുള്ളത്. ഇവിടെ ഇപ്പോഴും അത്യാവശ്യം നന്നായിട്ട് മഴ പെയ്യുന്നുണ്ട്. രാവിലെ നമുക്ക് കാറൊക്കെ പുറത്തേക്ക് കൊണ്ടുപോകാൻ പറ്റുന്ന ഒരവസ്ഥയായിരുന്നു. പക്ഷേ ഇപ്പോൾ ആണെങ്കിൽ ഏകദേശം മുട്ടിന് മുകളിൽ വെള്ളമായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കാറ് നേരത്തെ മാറ്റിയതാണ്. ഇൻ കേസ് നമുക്ക് ഇവിടെ നിന്ന് പോകേണ്ടി വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വീട്ടിൽ നിന്ന് വണ്ടി ഇറക്കാൻ പറ്റാതെ വരും. അപ്പോൾ വണ്ടി സേഫായിട്ട് മാറ്റിയതാണ്. അപ്പോൾ ഞാൻ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതിന് തൊട്ട് മുന്നേ എടുത്തു വെച്ച ഒരു ക്ലിപ്പാണിത്. ഇപ്പോൾ ഈ ഒരു അവസ്ഥയിലാണ് വെള്ളം നിൽക്കുന്നത്. ഏകദേശം മുട്ടുവരെയൊക്കെ ആയിട്ടുണ്ട് വെള്ളം. നമ്മുടെ ഓപ്പോസിറ്റുള്ള വീട്ടിൽ മുറ്റത്തേക്ക് വെള്ളം കയറിയിട്ടുണ്ട്. നമ്മുടെ വീട് കുറച്ചൊന്ന് പൊങ്ങിയാണ് ഇരിക്കുന്നത്. അത് കാരണം നമ്മുടെ വീടിൻ്റെ മുറ്റത്തേക്ക് ഇതുവരെ വെള്ളമായിട്ടില്ല. വെള്ളം